ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നത്തെ ഡെസ്റ്റിനേഷൻ മൈസൂരാണ്. അപ്പോൾ ഞങ്ങൾ നേരെ HFR ലേഔട്ട് നേരെ ഇലക്ട്രോണിക് സിറ്റി വഴി വന്ന് നൈസ് റോഡ് കയറി ഇപ്പോൾ നമ്മൾ മൈസൂർ റോഡിലാണ്. ഏകദേശം ബാംഗ്ലൂരിൽ നിന്നൊരു 140 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇനി കിടന്ന് 100 കിലോമീറ്റർ ഉണ്ട്. ഇനി 2 മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കാണുന്നത്. ഹൈവേയിലും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നല്ല റോഡാണ്. 4 ട്രാക്ക് വേ ആണ്. പക്ഷേ ട്രാഫിക് ഉണ്ട് നന്നായിട്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് റോഡിലുള്ള വിശേഷങ്ങളെല്ലാം കാണാം. ഓക്കെ.